അപ്പോൾ എല്ലാവർക്കും ആർ ഡി സി ബ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ബാംഗ്ലൂരാണ് ഉള്ളത്. ഇപ്പോൾ വൈകുന്നേരം പുറത്തേക്ക് ഇറങ്ങാൻ വെച്ചിട്ട് ഇറങ്ങിയില്ലാണ്. ക്യാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്, കിട്ടും, നോക്കട്ടെ. ഇവിടെ പിള്ളേർക്ക് കളിക്കാനൊക്കെ ഉള്ള ഒരു പ്ലേ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നമുക്ക് വേണമെങ്കിൽ വൈകുന്നേരം വന്നിരിക്കാം, വർത്തമാനം പറയാനിരിക്കാം, കൊതുവിനടിക്കാം, അതിനൊക്കെ പറ്റിയ സ്ഥലം. അങ്ങനെ ഞങ്ങൾക്ക് പോലെ ക്യാബ് വന്നിരിക്കണം. ഇതിൽ കയറിയിട്ട് കുറച്ച് ദൂരം യാത്ര ചെയ്താലാണ് നമ്മളുടെ വിചാരിച്ച ഡെസ്റ്റിനേഷനിൽ എത്താൻ പറ്റുള്ളൂ. ഓക്കേ, ലെറ്റ്സ് ഗോ. ആണ് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ കാണുന്ന പ്രസ്റ്റേജ് ശാന്തിനികേതൻ മാളല്ല, നെക്സസ് മാള, നെക്സസ് ശാന്തിനികേതൻ. നോക്കി ട്രാഫിക്, അങ്ങനെ ഈ ട്രാഫിക് ബ്ലോക്ക് നമ്മൾ ഭേദിച്ച് കിടക്കണം. നമ്മൾ ആ ട്രാഫിക് ക്രോസ് ചെയ്ത് കിടന്ന് നല്ല ട്രാഫിക് ആയിരുന്നു. ഇവിടെ 3D ബിൽ ബോർഡ് പോലെ എന്തോ കാണുന്നുണ്ടല്ലോ. നോക്കിയോട്ടെ, അല്ല സാധാ ബിൽ ബോർഡ് 3D അല്ല. അങ്ങനെ നടന്ന് നമ്മൾ മാളിന്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അതില് കേറുന്ന സമയത്ത് സെക്യൂരിറ്റി ചെക്ക് കുറച്ച് അധികം ഉണ്ടായിരുന്നു. അതാ സമയം കുറച്ച് പിടിച്ചത് കയറാനായിട്ട്. അവര് ഇപ്പൊ ഈ അടുത്ത് രാമേശ്വരം കഫേലത്തെ പ്രശ്നം ഉണ്ടായല്ലോ, അതുകൊണ്ട് കുറച്ചധികം ചെക്കിങ് കഴിഞ്ഞിട്ടാണ് അവര് കയറ്റി വിടുന്നത്. എന്തിനാ എവിടെന്ന് വരണേ എന്തൊക്കെ ചോദിച്ചിട്ടാണ് അവർ കയറ്റി വിടുന്നത്. വൈറ്റ് ഫീൽഡിലാണല്ലോ അന്ന് മറ്റേ ഈ ബോംബ് ബ്ലാസ്റ്റ് ഉണ്ടായത്, അതുകൊണ്ടായിരിക്കും. അങ്ങനെ കുറച്ച് മുന്നേക്ക് നടന്നു വന്നപ്പോ ഇവിടെ താഴത്തെ എന്തോ കുറച്ച് കൗണ്ടറുകളൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും താഴെ പോയി നോക്കാം, സ്റ്റെപ്പ് നോക്കി ഇറങ്ങിക്കോളാം കേട്ടോ. ആ ഇവിടെ ആക്ച്വലി ഫുഡ് ഫെസ്റ്റിവൽ അല്ല ഇത്, മറ്റേ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ്, പിന്നെ കുറെ നമ്മുടെ ഈ സ്പൈസസ് ഉപയോഗിക്കുന്ന സാധനം ഇല്ല, അതൊക്കെയാണ് തോന്നുന്നത്. നമുക്ക് ആവശ്യമില്ലാത്ത പഴയ വസ്ത്രങ്ങളോ നമ്മുടെ കയ്യിലുള്ള ഉപയോഗിക്കാതിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഓരോ കൊടുക്കാം. അങ്ങനെയുള്ള എന്തോ സംഭവമാണ് ഇത്. അങ്ങനെ നടന്ന് ഫ്രണ്ടിലേക്ക് വന്നപ്പോ ഇവിടെ വാളവർക്ക് ഒക്കെ ചെയ്തതിന്റെ എൻട്രൻസ് കൊള്ളാം സംഭവം. നമ്മൾ എന്തൊക്കെയാ സ്റ്റോളുകൾ ഉണ്ട്, നമുക്ക് അതും കൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താകാൻ പോയി. ഇവിടെ അങ്ങനെ പുറത്തേക്ക് വന്നപ്പോ കുറച്ച് അനിമ ക്യാരക്ടേഴ്സിന്റെ മിനിയേച്ചേഴ്സ് ഒക്കെ ഇരിക്കുന്നത് കാണാൻ. ഇവിടെ നടത്ത കൗണ്ടറിലേക്ക് വന്നപ്പോ പിച്ച് ലോൺ ഉണ്ടാക്കിയുള്ള സംഭവങ്ങളുണ്ട്, പിന്നെ ചെരുപ്പുകൾ പലതരം നോർത്ത് ഇന്ത്യൻ സ്റ്റൈല്, ഇതവിടെ നോർത്ത് സ്റ്റൈല് ഈ ചുരിദാർ മെറ്റീരിയൽസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് നന്നായിട്ടുണ്ടല്ലോ. നമ്മളങ്ങനെ മെല്ലെ അവിടെ നിന്ന് ഇറങ്ങി ഫുഡ് കഴിക്കാനുള്ള ഒരു പ്ലാനിൽ പോയോണ്ടിരിക്കുകയാണ്. മേലെ ഫുഡ് കോർട്ട് ഉണ്ട്. കുറച്ച് പേര് പിക്കൽസ് വീഡിയോ ഇറങ്ങിയതാണ് വീണ്ടും. നമ്മുടെ യൂഷ്വൽ സംഭവങ്ങൾ തന്നെയാണ് ഇപ്രാവശ്യം വീണ്ടും നിങ്ങൾ കാണാൻ പോകുന്നത്. അതേ ടീഷർട്ട്, വേറെ ടീഷർട്ട്. ഇപ്പോഴത്തെ പ്രശ്നം എന്താണ്, നമുക്ക് ഏത് ഫുഡ് എടുക്കണമെന്ന് ഡൗട്ട് ആയിട്ടാണ്. ഫൈനലി സിസ്ലേഴ്സ് കഴിക്കാന്നുള്ളൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തൊക്കെയുള്ള നോക്കി ഇവിടെ ഓർഡർ ചെയ്യണം. നമ്മളിത് ഓർഡർ ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു ഡിവൈസ് കിട്ടി, ഓർഡർ റെഡി ആയി കഴിഞ്ഞത് വൈബ്രേറ്റ് ചെയ്യുന്ന പറഞ്ഞു. നമ്മുടെ ടേബിളിൽ വെയിറ്റ് ചെയ്യും. ഇനി നമ്മൾ ഓർഡർ ചെയ്ത ഒരു സിസ്ലർ വന്നു, പകഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇരിക്കാൻ പറ്റുന്നില്ല, ചമയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ സിസ്ലർ വന്നിട്ടുണ്ട്. ഫുൾ പുകയാണ് കേട്ടോ. ചെവിയും കേട്ടുടെ കണ്ണും കണ്ടുകൂടാ.
ഇതൊക്കെ കരിഞ്ഞു പോയി ഗൈസ്. നിന്റെ അതെ നിന്റെ ആ സൈഡിലുള്ളതൊക്കെ കണ്ടോ അടി, ഇതിന്റെ അടിയില് ഞാൻ കുറച്ച് ഷൗട്ട് ചെയ്തായിരുന്നു, അതിന്റെ ഭാഗമായിട്ടാന്ന് തോന്നുന്നുണ്ട്. അവര് കരുതി കൂട്ടി കുറച്ച് ചൂട് കൂട്ടിയ സംശയമുണ്ട്. ഒരു സിസ്ലർ അപാരത നോക്കി, ഇത്രയും ഭാഗം ഇതിൽ കരിഞ്ഞതാ. നമ്മള് നിന്റെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നത് കരിഞ്ഞതായിരുന്നു പരമാവധി. അവിടെ സൈഡിലിട്ടുണ്ടത് അങ്ങനെ എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോവുകയാണ് ഗൈസ്. ഗുഡ് നൈറ്റ് എവരിവൺ.